ഹലോ, ടെക്നോ ടിപ്സ് ഓറിയൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം, ഞാൻ ഷജീഷ് ചന്ദ്രൻ, ടെക്നോ ടിപ്സ് ഓറിയന് വേണ്ടിയെന്നും നിങ്ങളോടൊപ്പം. നിങ്ങളുടെ ടൂ വീലർ ഏതു തന്നെയായാലും അതിൻ്റെ ഇഗ്നിഷൻ കീ ഓണാക്കി സെൽഫ് സ്റ്റാർട്ടിംഗ് സ്വിച്ചിൽ പ്രസ് ചെയ്യുമ്പോൾ ഒരു ടിക് ടിക് സൗണ്ട് വന്ന വണ്ടി സ്റ്റാർട്ട് ആവാതിരിക്കാറുണ്ടോ? ഓരോ തവണ സെൽഫ് സ്റ്റാർട്ടിംഗ് സ്വിച്ച് പ്രസ് ചെയ്യുമ്പോഴും ഇതുപോലുള്ള ടിക് ടിക് സൗണ്ട് നമുക്ക് കേൾക്കാം. നിങ്ങളുടെ വണ്ടിയുടെ സ്റ്റാർട്ടർ മോട്ടോർ കംപ്ലൈൻ്റ് ആകുമ്പോഴാണ് ഇങ്ങനെയുള്ള സൗണ്ട് വരുന്നത്. ബൈക്കോ ഗിയർലെസ് ടൂ വീലറോ എന്തു തന്നെയായാലും മിക്കവാറും കേസുകളിൽ 100 രൂപയിൽ താഴെ വില വരുന്ന ബ്രഷ് അസംബ്ലി മാറ്റിയിട്ടാൽ പുതിയ സ്റ്റാർട്ടർ മോട്ടോർ വാങ്ങാതെ കുറഞ്ഞ ചെലവിൽ നമുക്ക് റെഡിയാക്കിയെടുക്കാം. വിശദമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക്